നമസ്കാരം. ഐഎഎസ് ഉദ്യോഗസ്ഥൻ ശ്രീറാം വെങ്കിട്ടരാമൻ കാറിടിച്ച് കൊലപ്പെടുത്തിയ മാധ്യമ പ്രവർത്തകൻ കെ എം ബഷീറിന് നീതി വേണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെയും മന്ത്രി ആന്റണി രാജീവിന്റെയും ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഭർത്തൃഗൃഹത്തിൽ മരണമടഞ്ഞ വിസ്മയുടെ ഭർത്താവ് കിരൺകുമാറിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതായി അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റ് താഴെയാണ് കമന്റുകളുമായി നിരവധി പേർ രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടുപേരും സർക്കാർ ഉദ്യോഗസ്ഥർ, രണ്ടുപേരും ചെയ്തത് കൊലപാതകം. ഒരാളെ പിരിച്ചുവിട്ടു, മറ്റൊരാൾക്ക് പ്രമോഷൻ, അയാൾക്കെന്താ കൊമ്പുണ്ടോ, തുല്യനീതി ഇപ്പോഴും സാധാരണക്കാർക്ക് സ്വപ്നങ്ങൾ മാത്രം തുടങ്ങി നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റുകൾക്ക് താഴെ വന്നിരിക്കുന്നത്. ഇതിനോടൊപ്പം സ്ത്രീ പീഡന കേസുകളിൽ സ്വന്തം പാർട്ടി നേതാക്കൾക്ക് യാതൊരു സംരക്ഷണവും നൽകില്ല എന്ന സന്ദേശം കേരളത്തിന് നൽകേണ്ട ബാധ്യത സർക്കാരിനുണ്ട് എന്നതടക്കമുള്ള അഭിപ്രായങ്ങളും ഇവയ്ക്കൊപ്പം പോസ്റ്റിന് താഴെ പലരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഷീറിന്റെ മരണത്തിന് പിന്നാലെ ഉയർന്ന ജനരോഷത്തെ തുടർന്ന് വെങ്കിട്ടരാമനെ സർക്കാർ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞതോടെ സർവീസിൽ തിരിച്ചെടുക്കുകയായിരുന്നു. അപകടം നടന്ന് ബഷീർ കൊല്ലപ്പെട്ടതിന് ശേഷം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകളാണ് വെങ്കിട്ടരാമന് ഇപ്പോഴും സ്വതന്ത്രമായി വിഹരിക്കാനുള്ള അവസരം ഒരുക്കിയതെന്ന ആക്ഷേപവും ശക്തമാണ്. ബഷീറിന്റെ മരണത്തിനിടയാക്കിയ സംഭവം നടന്ന് രണ്ടു വർഷം പിന്നിടുമ്പോഴും കേസിൽ ഇതുവരെയും വിചാരണ ആരംഭിച്ചിട്ടില്ല. എന്നാൽ മാധ്യമപ്രവർത്തകൻ കെ എം ബഷീറിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ സസ്പെൻഷനിലായിരുന്ന ഐഎഎസ് ഉദ്യോഗസ്ഥൻ ശ്രീറാം വെങ്കിട്ടരാമനെ സർവീസിൽ തിരിച്ചെടുക്കാൻ ഇതിനു മുൻപും നിരവധി സൂത്രപ്പണികൾ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. കോവിഡ് ബാധയുടെ പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കുള്ള ചുമതല നൽകിക്കൊണ്ട് ശ്രീറാമിനെ തിരിച്ചെടുക്കാനായിരുന്നു സർക്കാർ ഇടയ്ക്ക് നീക്കം നടത്തിയിരുന്നത്. കേസിൽ പ്രാഥമിക അന്വേഷണം നടത്താനും മറ്റു നടപടികൾ പൂർത്തിയാക്കാനും പോലീസ് വീഴ്ച വരുത്തുകയും അപകടശേഷം ശ്രീറാമിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കാതിരിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ശ്രീറാമിനെ രക്ഷപ്പെടുവാൻ പഴുതുകളൊരുക്കിയ അതേ സർക്കാർ സംവിധാനങ്ങളുടെ പിന്തുണയോടെ കോവിഡ് 19 ബാധയുടെ മറവിൽ ശ്രീറാമിനെ തിരിച്ചെടുക്കാനാണ് സർക്കാർ നീക്കം നടത്തിയത്. എന്നാൽ ഇതിനെതിരെ ശക്തമായ ജനരോഷമാണ് ഉയർന്നത്. ജനുവരി അവസാനം ഇദ്ദേഹത്തെ സർവീസിൽ തിരിച്ചെടുക്കാൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ ഉദ്യോഗസ്ഥ സമിതി ശുപാർശ ചെയ്തിരുന്നുവെങ്കിലും സംഭവം വിവാദമായതോടെ സസ്പെൻഷൻ 3 മാസത്തേക്ക് കൂടി നീട്ടാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ഇതിനെതിരെ ശ്രീറാം വെങ്കിട്ടരാമൻ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കുകയും ചെയ്തു. സർവീസിലേക്ക് തിരിച്ചെടുക്കണമെന്ന് ഐഎഎസുകാരും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടായിരുന്നു. 2019 ഓഗസ്റ്റ് 3 പുലർച്ചെയോടെ തിരുവനന്തപുരം മ്യൂസിയത്തിന് സമീപത്ത് വെച്ചാണ് കെ എം ബഷീറിന്റെ ബൈക്കിൽ ശ്രീറാമും സുഹൃത്ത് വഫയും സഞ്ചരിച്ച കാറിടിച്ചത്. ശ്രീറാം മദ്യപിച്ച് അമിത വേഗത്തിൽ വാഹനമോടിച്ചതാണ് അപകട കാരണമെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ശ്രീറാം വെങ്കിട്ടരാമൻ കേസിലെ 1 പ്രതിയും കാറിന്റെ ഉടമയും അപകട സമയത്ത് കൂടെ സഞ്ചരിക്കുകയും ചെയ്ത വഫ ഫിറോസ് കേസിലെ 2 പ്രതിയുമാണ്. തുടക്കം മുതൽക്കേ ശ്രീറാമിനെ കേസിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഉന്നത ഇടപെടലുകൾ ഉണ്ടാകുന്നതായ ആക്ഷേപം ശക്തമാണ്. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്. തീർച്ചയായിട്ടും അതൊരു നല്ല പുതിയ സംരംഭമാണ്. ഇപ്പോൾ വിഷ്വൽ മീഡിയ തുടങ്ങിയ കാലത്തെ സംവാദങ്ങളിലൊക്കെ ഞങ്ങളെല്ലാം പങ്കെടുത്തിരുന്ന ആളാണ്. നിരവധി വർഷക്കാലം അതിൻ്റെ ഒരു റീപ്രൊഡക്ഷനാണ്, വേറൊരു തരത്തിലുള്ള റീക്രിയേഷനാണ്. ഇന്നത്തെ സാങ്കേതിക വിദ്യയുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള, ഇന്നത്തെ സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഹോട്ട്ലൈനായിട്ടുള്ള ഡിബേറ്റുകളാണ് അതിൻ്റെ അകത്ത് നടക്കുന്നത്. അത് വളരെ രസകരമായിട്ടുള്ള കാര്യം. കാരണം ജനാധിപത്യം എന്ന് പറയുന്നത് കോൺസ്റ്റൻറ്റ് ഡയലോഗാണ്, ഡിബേറ്റാണ്, ആ ഡിസ്കോഴ്സാണ്. ആ ഡയലോഗും ഡിസ്കോഴ്സും ഡിബേറ്റും ഒക്കെ നടക്കുമ്പോഴാണ് നല്ല നല്ല കാര്യങ്ങൾ തിരിഞ്ഞു വരുന്നത്, ആ സംവാദങ്ങൾ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും തത്വമായി ഹോട്ട്ലൈൻ എൻ്റെ പുതിയ സംരംഭത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും നേരിടും. നല്ലൊരു മാതൃകയായിട്ട് മാറട്ടെ എന്നാണ്.